തീപിടുത്തമോ മറ്റ് അത്യാഹിതങ്ങളോ ഉണ്ടാകുമ്പോൾ ആദ്യം സ്ഥലത്തെത്തുന്ന പ്രദേശവാസികളാവും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക. പക്ഷേ പലപ്പോഴും രക്ഷാപ്രവർത്തനങ്ങളെ സംബന്ധിച്ച പല തെറ്റായ ധാരണകളും മൂലം പൊതുജനങ്ങൾ നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങൾ വിപരീത ഫലമാകും സൃഷ്ടിക്കുക. പലപ്പോഴും രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് അജ്ഞതയും ഭയവും ജനങ്ങളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാറുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനും അപകടകരമായ സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് ബോധവൽക്കരിക്കുന്നതിനുമായാണ് കോട്ടയം കളക്ട്രേറ്റിൽ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുമായി ചേർന്ന് മോക്ഡിൽ സംഘടിപ്പിച്ചത്. കളക്ട്രേറ്റിൽ മുഴുവൻ ജീവനക്കാരെയും ആദ്യം തന്നെ വെളിയിൽ ഇറക്കിക്കൊണ്ടായിരുന്നു മോക്ഡിൽ ആരംഭിച്ചത്. തീപിടുത്തവും മറ്റും ഉണ്ടാകുമ്പോൾ ഉയരമുള്ള കെട്ടിടങ്ങളിൽ അകപ്പെട്ടു പോകുന്നവരെ പുറത്തെത്തിക്കുന്ന രീതികളാണ് ആദ്യം പരിചയപ്പെടുത്തിയത്. റോപ്പ്, ലാഡർ എന്നിവ ഉപയോഗിച്ച് വിവിധ രീതികൾ ഫയർഫോഴ്സ് ജീവനക്കാർ പ്രദർശിപ്പിച്ചു. തുടർന്ന് വിവിധ തരം അഗ്നിബാധയെയും അവ അണയ്ക്കുന്ന രീതികളും അതിനായുള്ള ഉപകരണങ്ങളും പരിചയപ്പെടുത്തി. പൂർണ്ണമായും അഗ്നിയിൽ മുങ്ങിയ കെട്ടിടത്തിനുള്ളിൽ കടന്ന് ആളെ രക്ഷപ്പെടുത്തുന്ന രീതിയും ദേഹത്ത് തീപടർന്നാൽ അണയ്ക്കേണ്ട രീതികളും ഡമ്മിയുടെ സഹായത്തോടെ പ്രദർശിപ്പിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ADO KR ഷിനോയ്, സ്റ്റേഷൻ ഓഫീസർ KV ശിവദാസൻ, അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ സജിമോൻ ടി ജോസഫ്, PN അജിത് കുമാർ, പ്രകാശൻ ലീഡിംഗ് ഫയർമാൻ, SN സുരേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂവിലെയും ഡിസാസ്റ്റർ മാനേജ്മെന്റിലെയും 25 പേരടങ്ങുന്ന സംഘമാണ് മോക്ഡിൽ സംഘടിപ്പിച്ചത്. പോലീസ്, റവന്യൂ തുടങ്ങിയ വകുപ്പുകളിലെ ജീവനക്കാരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. സർക്കാർ ജീവനക്കാരടക്കം നിരവധി ആളുകളും മോക്ഡിൽ കാണാൻ തടിച്ചു കൂടിയിരുന്നു. ക്യാബിനറ്റ് ന്യൂസ്, കോട്ടയം.